ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ലച്ചു വ്ളോഗ്സ്. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ ക്ഷീണത്തിലായിരിക്കും. അച്ഛൻ സോങ്സ് ആണ്, സ്പെഷ്യലി എൻ്റെ അച്ഛന് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ലച്ചു വ്ളോഗ്സ്. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ ക്ഷീണത്തിലായിരിക്കും അല്ലേ. ഓണം ഇന്നലെ ആയിരുന്നു. കുറച്ച് ദിവസമായിട്ട് തിരക്കായി കൊണ്ട് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ വിഷമം മാറ്റാൻ ഇന്ന് നല്ലൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഓണം അടിപൊളിയായിരുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ നന്നായിട്ട് ഓണം ആഘോഷിച്ചു. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് സ്പെഷ്യലാണെന്ന്. ഇന്ന് എല്ലാ അച്ഛന്മാർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, സ്പെഷ്യൽ അച്ഛൻ സോങ്സ് ആണ്. അപ്പോൾ ഏതായാലും ഞാൻ ഈ പാട്ടുകൾ എല്ലാ അച്ഛന്മാർക്കും വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. എസ്പെഷ്യലി എൻ്റെ അച്ഛന്. എനിക്ക് ആദ്യം പാടാൻ പോണ പാട്ട് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാട്ടാണ്. അത് എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ ഓർമ്മ വരും സത്യം പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു പാട്ട് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഏതായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ പാട്ട് സൂര്യനായി തഴുകി എന്നുള്ള ആ പാട്ടാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ടാണ്. അത് സത്യം ശിവം സുന്ദരം എന്നുള്ള സിനിമയിലെ പാട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് വിദ്യാസാഗറും പിന്നെ ലിറിക്സ് കൈതപ്പുറം സാറുമാണ്. പിന്നെ പാടിയിരിക്കുന്നത് നമ്മുടെ ബിജു ചേട്ടനാണ്, ബിജു നാരായണ സാറാണ് പാടിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം, ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം, ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. കല്ലെടുക്കും കളിത്തുമ്പിയെ പോലെ ഒരുപാടു നോവുകൾക്കിടയിലും പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ, പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ. സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം, ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. എന്നും എൻ പുസ്തകത്താളിൽ മയങ്ങുന്ന നന്മതൻ പീലിയാണച്ഛൻ, എന്നും എൻ പുസ്തകത്താളിൽ മയങ്ങുന്ന നന്മതൻ പീലിയാണച്ഛൻ. കടലാസു തോണിയെ പോലെൻ്റെ ബാല്യത്തിൽ ഒഴുകുന്നോരോർമ്മയാണച്ഛൻ, ഉടലാർന്ന കാരുണ്യമച്ഛൻ, കൈവന്ന ഭാഗ്യമാണച്ഛൻ. സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം, ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. അപ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ അച്ഛനെ ഓർമ്മിച്ചു. ഈ പാട്ട് കേൾക്കുമ്പോൾ എല്ലാവർക്കും അച്ഛനമാരെ ഓർമ്മ വരും, ഉറപ്പാണ്. അപ്പോൾ ഈ പാട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അച്ഛന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യാണ്.
കൂടാതെ എല്ലാ അച്ഛന്മാർക്കും വേണ്ടിയിട്ടും. ഇനി തമിഴിലേക്ക് പോവുകയാണെങ്കിൽ നല്ലൊരു കുറച്ച് മുന്നേ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു പാട്ടുണ്ടായിരുന്നു. നന്ന പഴയതല്ല, മഹാരാജ എന്നുള്ള സിനിമയിലെ വിജയ് സേതുപതി അഭിനയിച്ചൊരു സിനിമയാണത്. അതിൽ സിദ് സീതാറാം എന്നുള്ള ഒരു ഗായകനാണിത് ആലപിച്ചിരിക്കുന്നത്. ലിറിക്സ് ചെയ്തിരിക്കുന്നത് വൈരമുത്തു, പിന്നെ മ്യൂസിക് ബി അജനേഷ് ലോകനാഥ് എന്നുള്ള ആളാണ്. അപ്പോൾ ഈ പാട്ട് ഒരു അച്ഛനും മകളും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് കാണിച്ചിരുന്ന ഒരു പാട്ടാണ്. ഞാൻ മുന്നേ പാടിയ പാട്ട് പിന്നെ ഒരു മകൻ അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പാട്ടാണ് കേട്ടോ. ഇത് അച്ഛനും മകളും തമ്മിലുള്ള ഒരു റിലേഷനെ പറ്റി ഉള്ളൊരു അതിൻ്റെ വിഷ്വലൈസേഷനൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഈ പാട്ട് എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പാട്ടാണ്. അതിൻ്റെ അനുപല്ലവിയും ചരണമൊക്കെ നല്ലൊരു ഓർക്കസ്ട്രേഷനും അതിൻ്റെ വരികളൊക്കെ നന്നായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഏതാണെന്ന് നമുക്ക് നോക്കാം. തായേ തായേ മകളന വந்தாய், தந்தை சிந்தை நலமுற வந்தாய், நீயே லோகம் என்று ஆனாய் பெண்ணே, என்னை ஆளும் தெய்வம் நீதான் கண்ணே, பெற்றது நானா இல்லை உன் மகனே அம்மா, தாயே தாயே மகளன வந்தாய், தந்தை சிந்தை நலமுற வந்தாய். பொருள் இல்லையே சிறு பொண்ணும் இல்லையே, பணம் காசிலே இந்த பாசம் இல்லையே, அன்பான மகள் வந்தாள் அம்பானி நானாகிறேன், இந்த இன்பம் மகாராஜ பெற்ற புது ரோஜ எலிசபெத் ராணியை கேட்கிறேன், தாயே தாயே மகளன வந்தாய், தந்தை சிந்தை நலமுற வந்தாய், நீயே லோகம் என்று ஆனாய் பெண்ணே, என்னை ஆளுം ദൈവം നീதான் കണ്ണേ. മുന്നേ പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു വിധപ്പെട്ട എല്ലാ പാട്ടുകളും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മെലഡി പാട്ടുകളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് സാഡായിട്ടുള്ള പാട്ടുകളോടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് എന്താ പറയുക, അതിൻ്റെ ട്യൂണും ഒക്കെ നല്ലൊരു പ്രത്യേകത നിറഞ്ഞൊരു പാട്ടുകളായിരിക്കും. ഈ വീഡിയോനെ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴും പറയുന്ന പോലെ തന്നെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഏതായാലും ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ.